You're a superhero. Once again, welcome back to Thatikooottu editing episode number 15. അപ്പോൾ തട്ടിക്കൂട്ട് എഡിറ്റിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പ്രിവ്യൂവിൽ കണ്ടിരിക്കുന്ന എലിമിനേറ്റ് ആയിട്ടുള്ള എറർ ഓഡിയോ എഫക്റ്റ് എല്ലാം ഒരു എലിമിനേറ്റഡ് ആയിട്ട് വാട്ടർ മാർക്കാണ് നമ്മളിന്നിവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത് വെച്ചപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് തൊട്ടുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതുവിധം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പറഞ്ഞ് ലാഗ് അടിപ്പിക്കേണ്ട നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ് ആദ്യം നിങ്ങൾ അലൈറ്റ് മോഷൻ ഓപ്പൺ ആക്കുക. അപ്പോൾ നമ്മൾ അലൈറ്റ് മോഷനിലാണ് ഇത് നിർമ്മിക്കാൻ പോകുന്നത്. ഓക്കെ, അലൈറ്റ് മോഷൻ ഓപ്പണായി വരുന്നേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അലൈറ്റ് മോഷൻ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ ക്രിയേറ്റ് ന്യൂ പ്രൊജക്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മളെപ്പോഴും വീഡിയോ സെലക്ട് ചെയ്യുമ്പോൾ 1080 2340 എന്നൊരു റെസൊല്യൂഷൻ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. ബട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 16:9 ആണ് നമ്മളിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ റെസൊല്യൂഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 1080p 720p നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഫ്രെയിം റേറ്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ബാക്ക്ഗ്രൗണ്ട് എന്തായാലും നമ്മൾ ബ്ലാക്ക് ആണ് കേട്ടോ ഗൈസ് എടുക്കുന്നത്. ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് കൊടുക്കുക. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എററായിട്ടുള്ള ഒരു ഓഡിയോ എഫക്റ്റ് നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് നിങ്ങൾ പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്ത ശേഷം ഇമേജ് ആൻഡ് ഓഡിയോ എന്ന സെക്ഷനിലോട്ട് പോയ ശേഷം നിങ്ങൾ ആ ഒരു ഓഡിയോ അതിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യൂ കൊടുത്ത് തന്നെ നമ്മുടെ ഫോൾഡർ വൈസ് ആയിട്ട് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇവിടുന്ന് ശേഷം നിങ്ങളുടെ ഓഡിയോ ഫയൽ ഇവിടേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമ്മളിവിടെ ഓഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രിവ്യൂവിൽ കണ്ടിട്ടുണ്ടാവും ഒരു ബീറ്റ് അല്ലെങ്കിൽ ഒരു എറർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആ ഒരു എലിമിനേറ്റിലൊരു വാട്ടർ മാർക്ക് വരുന്നത്, നമ്മുടെ ഒരു ടെക്സ്റ്റ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എറർ നമുക്ക് പോയിൻ്റ് അല്ല മാർക്ക് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഓഡിയോ ഫയൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുക. ഓക്കെ, നിൽക്കട്ടോ ജസ്റ്റ് ഇത് ഇവിടെ വെക്കയിലൊക്കെ കൊണ്ടുവരട്ടെ ഒന്നുകൂടി നിൽക്കട്ടോ ഗൈസ്. ഇവിടെ അല്ല, ഇത് നേരെ ശ്രദ്ധിച്ച് ചെയ്യട്ടോ ഗൈസ്. ഈ ഒരു കാര്യം ഓക്കെ കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മുടെ ഒരു ഓഡിയോ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സമയം എടുത്ത് ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് ആ ഒരു ബീറ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബീറ്റിൻ്റെ ഒരു മാർക്ക് ചെയ്ത് ആ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഇപ്പോൾ മാർക്ക് ചെയ്ത് 29 ആ ഒരു ഇതിലാണ് മാർക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്ലസ് ആയിട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു ടെക്സ്റ്റ് കൊണ്ടുവരാം. ടെക്സ്റ്റായിട്ട് ഈ ടെക്സ്റ്റിന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഏതെങ്കിലും ചാനലിൻ്റെ നെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പേര് കൊടുക്കുക. നമ്മളൊരു എലിമിനേറ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ മാർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു പേര് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരാണ്, നമ്മുടെ ചാനലിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കുന്നത്. ക്രിയേറ്റീവ് ടെക്കാണ്ട്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് ടെക്ക് കാണിക്കുന്നത് നമ്മുടെ തട്ടിക്കൂട്ട് എഡിറ്റിംഗ് തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് ക്യാപിറ്റൽ എക്സ്പ്ലൈ തരുമെങ്കിൽ ഏതാം. അപ്പോൾ തട്ടിക്കൂട്ട് എടുത്ത് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഫോണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മാറ്റാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഫോണ്ടൊക്കെ ജസ്റ്റ് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡിഫോൾട്ടായിട്ട് ഏതാണുള്ളത് അതന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ വലിപ്പമുണ്ടല്ലോ, വലിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി കൊടുക്കാം. ഓക്കെ, മാക്സിമം ആക്കി കൊടുക്കുക കേട്ടോ ഗൈസ്. ഓക്കെ, മാക്സിമം ആക്കി കൊടുക്കുക. ഓക്കെ, ഞാൻ മാക്സിമമായിട്ട് 56 വെച്ചിരിക്കുന്നത്. ഓക്കെ, 56 വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ബാക്കി വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, കട്ട് ചെയ്ത് കളയുക. നമുക്ക് ഈ ഒരു ഭാഗം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ഇതിലേക്ക് നമുക്ക് എഫക്റ്റ് ആഡ് ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എഫക്റ്റ്, ആ ഒരു എഫക്റ്റ് നമുക്കിതിൽ ആഡ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് എഫക്ട്സ് ഓപ്ഷനിൽ പോയിട്ട് അപ്പോൾ നിങ്ങൾ ആഡ് എഫക്റ്റ് കൊടുക്കുക. എന്നിട്ട് ആഡ് എഫക്റ്റ് പോയിട്ട് നിങ്ങൾ ഡിസ്റ്റോർഷൻ ഒരു വാപ്പ് എന്ന് കാണും, അത് സെലക്ട് ചെയ്യുക. ഡിസ്റ്റോർഷൻ വാപ്പ് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ
വേവ് റാപ്പ് എന്ന് കാണാം. നമുക്ക് ഏറ്റവും അവസാനമായിട്ട് വേവ് റാപ്പ് എന്ന് കാണാം. അതൊന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലോട്ട് പോവുക. എന്നിട്ട് നമ്മളൊരു ഫ്രണ്ടിലായിട്ടൊരു കീ ആഡ് ചെയ്യുക. വീഡിയോയുടെ എൻഡിൽ ഒരു കീ, ആ ടെക്സ്റ്റിൻ്റെ എൻഡിൽ ഒരു കീ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ട ഫ്രണ്ടിലോട്ട് വന്ന ശേഷം ആ ഒരു കീ എവിടെയാണ് അവിടെ വയ്ക്കുക. ജസ്റ്റ് ഇങ്ങനെ നാക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങളത് 1:23 വരെ ചെയ്യുക ഗൈസ്. ഓക്കെ, ഞാൻ ഇടയിൽ ഒരു ഇത് ആഡ് ചെയ്ത് പോയി. 1:23 വരെ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഞാൻ ഇപ്പോൾ 1:23 വരെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇങ്ങനെ വേവ്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാവുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്കിപ്പോൾ വേവ് വേണമെങ്കിൽ കൂട്ടാനോ കുറയ്ക്കാനുണ്ടെങ്കിൽ കൂട്ടാനോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു ഷേഡോ ഉണ്ടല്ലോ, അപ്പോൾ ഇതിലേക്ക് ഒരു ഷേഡോ എഫക്റ്റ് ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും അതിന് സെലക്ട് ചെയ്തിട്ട് ആഡ് എഫക്റ്റ് കൊടുത്തിട്ട് ആഡ് എഫക്റ്റ് കൊടുക്കുക കേട്ടോ ഗൈസ്. ആഡ് എഫക്റ്റ് കൊടുത്തിട്ട് ഇവിടെ എഫക്റ്റ് ബ്രൗസർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ ലോങ് ഷേഡോ എന്ന് സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാം ലോങ് ഷേഡോ എന്നുള്ളത്. അത് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സിലോട്ട് പോവുക. പിന്നെ നിങ്ങൾക്കിതിൽ ചെയ്യാവുന്നില്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈസോ കാര്യങ്ങളോ എന്തെങ്കിലും കുറയ്ക്കാനോ കൂട്ടാനെന്നുണ്ട്, ഇതെല്ലാം പ്രീസെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇതിൻ്റെ ടെസ്റ്റിൻ്റെ ഒരു കളർ നമുക്ക് മാറ്റാം കേട്ടോ ഗൈസ്. കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. കളർ ആൻഡ് ഫിൽ ഓപ്ഷനിൽ പോയിട്ട് ഞാൻ വൈറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഷേഡോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വൈറ്റ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും എഫക്റ്റ് ഓപ്ഷനിൽ പോയിട്ട് ലോങ് ഷേഡോ എന്ന എഫക്റ്റ് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കളർന്ന് കാണാം. പിന്നെ ആൽഫ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കുറയ്ക്കാനോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കുകയോ കൂട്ടുക നിങ്ങൾക്ക് ചെയ്യുകയൊക്കെ പറ്റുന്ന കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ സോളിഡിറ്റി അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. ആംഗിൾ നിങ്ങൾക്ക് കുറയ്ക്കാനോ കൂട്ടാനൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വീണ്ടും അതിൽ എന്തെങ്കിലുമൊക്കെ ഷേഡോ എഫക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷേഡോ വന്നിട്ടില്ല, കാരണം ഷേഡോ കളർ ഉണ്ട്. നമുക്ക് കളർ ജസ്റ്റ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് എടുത്തുകൊണ്ടാണ് നമുക്ക് ഷേഡോട് കാണാത്ത്. നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ഷേഡോ ഞാൻ ഇപ്പോൾ കളർ ചേഞ്ച് ചെയ്യാം ജസ്റ്റ്. അതിനുശേഷം നിങ്ങൾക്ക് താഴെ പോയിക്കുന്ന ആൽഫ അത് കാണാം. ആൽഫ എന്ന് പോയിട്ട് പിന്നെ നിങ്ങൾക്ക് കുറേ പിന്നെ കൂട്ടാനും കുറയ്ക്കാനുള്ള കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൽഫ ഒപ്പത്തേക്ക് വന്നിട്ട് പിന്നെ സോൾഡിറ്റി നിങ്ങൾക്ക് കൂട്ടുക കുറയ്ക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അതേപോലെ നിങ്ങൾക്ക് ഷേഡോ വേണമെങ്കിൽ ഷേഡോ വയ്ക്കാം. അതുകൊണ്ട് ഇതേപോലെ ഷേഡോ വയ്ക്കാം. ഞാൻ ഇപ്പോൾ അത്രയൊന്നും വയ്ക്കുന്നില്ല. ഞാനൊരു 28-24 ഒക്കെ ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ. 24 ഒക്കെ ഇവിടെ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേഡോ കൂട്ടുക കുറച്ചൊക്കെ ജസ്റ്റ് ഇതേപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ ഷേഡോ ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീട്ടിലുള്ളത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ തുടർന്ന് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആൻഡ് തൊട്ടുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ തന്നെ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞോളൂ നിങ്ങൾക്ക് ഒരു 10 ആൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ ഗൈസ്. ഓക്കെ, നിങ്ങൾക്കൊരു 10 ആൾക്കെങ്കിലും മിനിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാവുന്ന ശുഭദർശോടെ വാച്ചിങ് ക്രിയേറ്റീവ് ടെക്നോളജീസ് ബൈ വാദ സൈനിങ് ഓഫ്.